हरे कृष्णा। प्रणाम माता जी। हरे कृष्णा। हरे कृष्णा महाराज। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ നമ്മള് 4ഉം 5ഉം മന്ത്രം നിലനിർത്തുണ്ടായിരുന്നു അല്ലെ. 4ല് ഭഗവാന്റെ മഹത്വങ്ങൾ കണ്ടു, 5ല് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ കണ്ടു. മഹത്വം നമ്മൾ എങ്ങനെ കണ്ടത്? ഭഗവാൻ സ്വധാമസ്ഥിലാണെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ സാധിക്കുന്നവരാണ്. പിന്നെ എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, എല്ലാ ദേവന്മാരുടെയും നിയന്താവുമാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ എല്ലാവരെയും മഹത്വത്തിൽ അതിശയിക്കുന്നു എന്നുള്ളതാണ് 4ാമത്തെ മന്ത്രത്തിൽ കണ്ടത്. 5ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഭഗവാന്റെ ഭഗവാൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്, സമീപസ്ഥനാണ്, സമീപത്തിലാണ്, എല്ലാവരുടെ അകത്തും പുറത്തും സർവ്വത്തിലും ഭഗവാൻ ഭഗവാന്റെ ധാമത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭഗവാൻ നമുക്ക് സമീപസ്ഥനാണ്. വിരാട് രൂപത്തിൽ, വിശ്വരൂപത്തിൽ എപ്പോഴും സമീപസ്ഥനായിരിക്കും. ഭഗവാൻ സമീപസ്ഥനാണ്. അതുപോലെ തന്നെ വിദൂരത്തിനാണെങ്കിലും സമീപസ്ഥനാണ്. എല്ലാത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു, ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. അതാണ് നമ്മള് വൈരുദ്ധ്യങ്ങള് കണ്ടത്. മനസ്സിലായിണ്ടായില്ല എല്ലാവർക്കും? അത് രണ്ടും മനസ്സിലായി മാതാജി. ഇനി അടുത്തത് ഭഗവാന്റെ അടുത്ത മന്ത്രം, 6ാമത്തെ മന്ത്രം ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെടുത്തി കാണുന്നതിനെ കുറിച്ച് പറയാണ്. 6ാമത്തെ മന്ത്രത്തില് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 5ാമത്തെ മന്ത്രം. 6ാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യോവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ ന വിജുഗുപ്സതേ. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തഥോ ന വിജുഗുപ്സതേ. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ഏതൊരു വ്യക്തിയാണോ ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നത്, എല്ലാ ജീവരാശികളും അവിടത്തെ വിഭിന്ന അംശങ്ങളായിട്ട് കാണുന്നത്, എല്ലാറ്റിനെയും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നത്, അങ്ങനെയുള്ളവൻ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അതായത് എല്ലാതും ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കുക, എല്ലാറ്റിലും ഭഗവാന്റെ അംശം ഉണ്ടെന്ന് മനസ്സിലാക്കുക, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ എന്ത് കണ്ടാലും ആ വ്യക്തിക്ക് എന്താണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല എന്നുള്ളതാണ് 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് ഏതൊരു വ്യക്തിയാണോ എല്ലാറ്റിനെയും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാൻ ശ്രമിക്കുന്നത്, സകലതിനെയും ഭഗവാനുമായി ബന്ധപ്പെടുത്തി ദർശിക്കുന്നത്, എല്ലാറ്റിലും ഭഗവാന്റെ അംശമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്, പിന്നെ എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുക. ഒന്ന് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നു, പിന്നെ രണ്ടാമത്തത് എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നു, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. 3 കാര്യങ്ങളെ പറയുന്നത്. ഒന്ന് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കുന്നു, പിന്നെ എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുന്നു, പിന്നെ എല്ലാറ്റിലും ഭഗവാന്റെ അംശമാണെന്ന് കാണുന്നു, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് കാണാം. ഒന്ന് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാത്തിനെയും ദർശിക്കാൻ സാധിക്കുന്നു, പിന്നെ എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കുന്നു, പിന്നെ എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് കാണാൻ സാധിക്കുക. അങ്ങനെ ഉള്ളവർ എന്തില്ല? ഒന്നിനെയും വെറുക്കുന്നില്ല.
അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കാൻ സാധിക്കുക. ഒരു വ്യക്തിക്ക് എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ദർശിക്കാം. പിന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് കാണാം, വിഭിന്ന അംശങ്ങളാണെന്ന് കാണുന്നത്. പിന്നെ ഏതൊരുവനാണോ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കാൻ സാധിക്കുന്നത്, എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നത്, ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. ഇവിടെ ചുരുക്കത്തിൽ എന്താ പറയണത്? എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാൻ സാധിക്കുക, എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക, എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ കാണുന്നവർക്ക് അവരെന്തുണ്ടാവില്ല, ഒന്നിനെയും വെറുക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം എല്ലാതും ആര് തന്നെയാണ്? അവരുടെ കാഴ്ചപ്പാടില് ഭഗവാൻ തന്നെയാണ്, അല്ലെ? എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണുന്നു, എല്ലാറ്റിലും ഭഗവാന്റെ അംശമുണ്ടെന്ന് മനസ്സിലാക്കുന്നു, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കുന്നില്ല എന്നാണ് 6ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? ഇത് മനസ്സിലായി. മഹാഭാഗവതം, ഇത് മഹാഭാഗവതത്തെ കുറിച്ചുള്ള വിവരണമാണ്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട് എല്ലാം കാണുന്ന വ്യക്തിത്വം, കൃഷ്ണൻ എല്ലായിടത്തും ഉണ്ട്, അവൻ എല്ലാറ്റിനും പിന്നിലുണ്ട്. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്ന വ്യക്തിത്വം, മഹാഭാഗവതത്തെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം കാണുന്ന വ്യക്തിത്വം, എന്ത് കണ്ടാലും അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാം. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, എല്ലാറ്റിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് ആരെയും വെറുക്കുന്നില്ല, ഉത്കണ്ഠയിലോ മായയിലോ ഇല്ല. അപ്പൊ ആ വ്യക്തി ആരെയും വെറുക്കുന്നില്ല, ഉത്കണ്ഠയും ഉണ്ടാകില്ല, മായയും ഉണ്ടാവില്ല. കാരണം ഈ കാണുന്ന എല്ലാതും ആരാണ്? ഭഗവാനാണ്. എല്ലാതും ഭഗവാന്റെ അംശമാണ്, അല്ലെങ്കിൽ ഭഗവാൻ അതിലുണ്ട്. അങ്ങനെയാണ് എല്ലാത്തിനെയും കാണുന്നത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഒന്നിനെയും വെറുക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ 3 തരത്തിലുള്ള അധികാരികളെ കുറിച്ച് പറയാണ് ഇവിടെ. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി ഏകനാമം, അതായത് നമുക്കറിയാം ഭഗവാന്റെ സാന്നിധ്യം ക്ഷേത്രത്തിൽ മാത്രം ഉണ്ടെന്ന് ചിന്തിക്കുന്നവരാണ് ആര്? കനിഷ്ഠാധികാരികൾ. അതായത് ഭഗവാൻ ക്ഷേത്രത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ. ആ കനിഷ്ഠാധികാരികൾക്ക് മറ്റുള്ളവരെ കുറിച്ച് അറിയാത്തത് കൊണ്ട് തന്നെ ആരാണ് മധ്യമാധികാരി, ആരാണ് ഉത്തമാധികാരി എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് ആരോടും ബഹുമാനം ഉണ്ടാകണമെന്നില്ല. എങ്ങനെയാണ് അവരെ സമീപിക്കേണ്ടതെന്നും ആർക്കറിയില്ല? കനിഷ്ഠാധികാരിക്ക് അറിയില്ല. ബാഹ്യ ഘടകങ്ങളുമായി ആസക്തി ഉണ്ടാകും. അതായത് ഭക്തിയിൽ ഉയരാത്തത് കൊണ്ട് തന്നെ, ഇന്ദ്രിയ നിയന്ത്രണം ഒന്നും സാധിക്കാത്തത് കൊണ്ട് തന്നെ ബാഹ്യമായിട്ടുള്ള ഘടകങ്ങളുമായിട്ട് ആസക്തി ഉണ്ടാകും. ദ്രവ്യം മാത്രം കാണുന്നു. എവിടെയും എന്താണ്? സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. അതായത് ഭൗതികമായ സുഖ സൗകര്യങ്ങളാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് മാത്രമാണ് കാണുന്നത്. മൃദുവും വഴക്കമുള്ളതുമായ വിശ്വാസം. അവരുടെ വിശ്വാസം എങ്ങനെയാണ്? വേറൊരാള് വന്ന് വേറെ എന്തെങ്കിലും പറഞ്ഞാൽ അതിലേക്ക് മാറിപ്പോകും. അങ്ങനെ ദൃഢമായിട്ടുള്ള വിശ്വാസമല്ല അവരുടേത്, വഴക്കമുള്ള വിശ്വാസമാണ്. അവര് ഏത് സമയത്തും എന്താണ്? മാറിപ്പോകാനുള്ള ശാസ്ത്രത്തിന്റെ. പിന്നെ ശാസ്ത്രത്തിന്റെ നിഗമനങ്ങൾ പരിചിതമല്ല, ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും അവർക്ക് അറിയണമെന്നില്ല. ആദ്യത്തെ ദീക്ഷ, അതായത് ഭഗവാന്റെ നാമം, നമ്മൾ കനിഷ്ഠാധികാരി എന്ന് പറഞ്ഞു അല്ലെ, ഭഗവാന്റെ നാമം ഒരു തവണ ചൊല്ലിയാലും നമുക്ക് അവരെ എന്ത് പറയാം? കനിഷ്ഠ ഭക്തന്മാരെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അവര് ക്ഷേത്രത്തില്, ഭഗവാൻ എവിടെ മാത്രമേ ഉള്ളൂ? ക്ഷേത്രത്തിൽ മാത്രമേ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകൂ എന്ന് വിശ്വസിക്കുന്നവരാണ് മധ്യമാധികാരി, ഉത്തമാധികാരി. ഇങ്ങനെ ഭക്തന്മാരുടെ തലങ്ങളൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ആരോടും എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും എന്നുള്ളത് കനിഷ്ഠാധികാരിക്ക് അറിയണമെന്നില്ല. ബാഹ്യമായിട്ടുള്ള ഘടകങ്ങളുമായിട്ട് ആസക്തി കൂടുതലായിരിക്കും. ഭൗതികമായ സുഖ സൗകര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ. ദ്രവ്യം എന്ന് പറഞ്ഞാല് ഭൗതികമായിട്ടുള്ള സമ്പത്ത്, സുഖം, അതൊക്കെയാണ് കൂടുതൽ ആഗ്രഹിക്കുന്നത്. അവര് ഏത് സമയത്തും അവരെന്തിലും മാറിപ്പോകാം, ഇതിൽ നിന്ന് മാറിപ്പോകാം. മൃദുവായിട്ടും വഴക്കമുള്ളതുമായിട്ടുള്ള വിശ്വാസം, വേറൊരാള് വേറെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് തിരിയും. പിന്നെ ശാസ്ത്രങ്ങളെ കുറിച്ചുള്ള അറിവൊന്നും ഉണ്ടായിരിക്കണമെന്നില്ല. ഇതാണ് ഒരു കനിഷ്ഠ ഭക്തന്മാരിൽ കനിഷ്ഠാധികാരി എന്ന് പറയുന്നത്. മധ്യമാധികാരി എന്ന് പറയുന്നത് 2ാമത്തെ ദീക്ഷ. എന്ത് പ്രഭു? ആദ്യത്തെ ദീക്ഷ ഇതിൽ പറയുന്നുണ്ട്. ദീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗുരുവിൽ നിന്ന് ഗുരുവിനെ സ്വീകരിക്കുന്നതിനാണ് ദീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ദീക്ഷ തന്നെ പലതരത്തിലുണ്ട്. ആദ്യത്തെ ദീക്ഷ, 2ാമത്തെ ദീക്ഷ എന്നൊക്കെ പറഞ്ഞ 2 ദീക്ഷകളുണ്ട്. ആദ്യം ഒരു ദീക്ഷ, പിന്നെ വേറെ ദീക്ഷ, അങ്ങനെ. അത് മന്ത്രം തരുന്നല്ലേ മാതാജി ഗുരു?
അതെ അതെ മന്ത്രം തരുന്നത് ഫസ്റ്റത്തില് ഹരികൃഷ്ണ മഹാമന്ത്രം നമുക്ക് മന്ത്രം ചൊല്ലി തരുന്നതാണ് ഗുരു. രണ്ടാമത്തെ ദീക്ഷ എന്ന് പറയുന്നത് ബ്രാഹ്മണിക്കൽ ദീക്ഷ എന്നാ പറയാ. രണ്ടാമത്തെ ദീക്ഷ അത് നമുക്ക് കുറെ മന്ത്രങ്ങൾ നമുക്ക് ചൊല്ലാനായിട്ട് തരുന്നതാണ് അത് രണ്ടാമത്തത്. അപ്പൊ അത് ബ്രാഹ്മണിക്കൽ ക്വാളിറ്റിയിലേക്ക് എത്തേണ്ട ആ ഒരു രീതിയിലുള്ള അത് കുറച്ചും കൂടി ചടങ്ങുകൾ കൂടുതലുള്ളതാണ് രണ്ടാമത്തെ ദീക്ഷ. ഫസ്റ്റത്തത് ഹരിനാമ ദീക്ഷ. ഇപ്പൊ രണ്ടാമത്തെ ദീക്ഷ എന്ന് പറയുന്നത് അടുത്തത് മധ്യമാധികാരി എന്ന് പറയുന്നതിന് വേർതിരിച്ച് ബഹുമാനിക്കുന്നു. അതായത് ഓരോരുത്തരെയും മനസ്സിലാക്കാനായിട്ട് സാധിക്കും ആർക്ക്? മധ്യമാധികാരിക്ക്. ഭക്തന്മാരാരാണ് നമ്മൾ പഠിച്ചത് അല്ലെ? ഭക്തന്മാരാരാണ്, ആസുരിക സ്വഭാവത്തിലുള്ളവരാരാണ്, ഭക്തി ഇല്ലാത്തവരാരാണ്, ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഓരോരുത്തരോടും വേർതിരിച്ച് ബഹുമാനിക്കാനായിട്ട് ആർക്കറിയാം? ഈ മധ്യമാധികാരിക്ക് അറിയാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഭക്തന്മാരോട് സൗഹൃദത്തോടും നിരപരാധികളോട് കരുണയോടും ഈർഷ്യാലുക്കളെ ഒഴിവാക്കുകയും ഭഗവാനോട് പ്രേമഭാവത്തിലും പെരുമാറുന്നവനാണ് ആര്? മധ്യമാധികാരികള്. അവര് എങ്ങനെയായിരിക്കും? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഭഗവാനിലും ശാസ്ത്രങ്ങളിലും ഉറച്ച വിശ്വാസമുള്ളവരാണ്. നിരന്തരം നാമം ജപിക്കുന്നവരാണ് ആര്? മധ്യമാധികാരിയായിട്ട് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി പറയുന്നത്. ഉത്തമാധികാരി എന്ന് പറഞ്ഞാല് വ്യതിചലിക്കാത്ത ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ്. വിമർശന പ്രവണതയിൽ നിന്ന് മുക്തനാണ്. അപ്പൊ അവരൊരിക്കലും എന്തുണ്ടാവില്ല? മറ്റുള്ളവരുടെ വിമർശനങ്ങളൊന്നും കാണാത്തവരാണ്. അതിൽ നിന്നും മുക്തനായിട്ടുള്ളവരാണ്. എല്ലാ ജീവജാലങ്ങളും പൂർണ്ണമാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണാൻ സാധിക്കുന്നവനാണ് ആര്? ഉത്തമാധികാരി. ആത്മാവിനെ മാത്രം കാണുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളിലും ആരെയാണ് കാണുന്നത്? ആ ആത്മാവിനെ, ശരീരത്തെയല്ല കാണുന്നത്. എല്ലാവരെയും സമഭാവനയോടെ കാണാൻ സാധിക്കുന്നു. ആ ശരീരം എന്ന് പറയുന്നത് ഒരു പുറത്തെ ഒരു കവറ് മാത്രമാണ്. എല്ലാതും ആ ജീവാത്മാക്കളാണ് എന്ന് മനസ്സിലാക്കുന്നവരാണ് ആര്? ഉത്തമാധികാരികള്. അചഞ്ചലമായ വിശ്വാസം, ഭഗവാനിൽ അചഞ്ചലമായ വിശ്വാസം ഉണ്ടാവും. അവര് ആത്മാരാമന്മാരായിരിക്കും. ആത്മാവിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് ആര്? ആത്മാരാമന്മാരാണ്. മറ്റുള്ളവരെ ജപിക്കാൻ പ്രേരിപ്പിക്കുന്നു, എല്ലാവരെയും ഉയർത്തുന്ന ഗുരുവായിരിക്കും. അപ്പൊ എങ്ങനെയായിരിക്കും? മറ്റുള്ളവരെ നാമം ജപിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നവരാണ്, എല്ലാവരെയും ഉയർത്താനായിട്ട് ശ്രമിക്കുന്നവരാണ്. ഒരു ഗുരുവാവാൻ യോഗ്യതയുള്ളവനുമാണ് ആര്? ഉത്തമാധികാരി എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഉത്തമാധികാരികളെ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഉത്തമ അധികാരികളെ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അവഗണിക്കുക. അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരോട് അസൂയപ്പെടുന്നുവെന്ന് അവർ ചിന്തിച്ചേക്കും. നിങ്ങൾ അവരെ അവഗണിക്കുകയാണെങ്കിൽ തങ്ങൾ അത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് അവർ മനസ്സിലാക്കിയേക്കാം. അപ്പൊ ഉത്തമാധികാരികൾ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല? ഉത്തമാധികാരി എന്ന് വെച്ചാൽ ഗുരുവാണ്. ആ ഗുരുവിനെ നമ്മൾ ഒരിക്കലും അനുകരിക്കാനായിട്ട് പാടില്ല. അവഗണിക്കുക, അവഗണിക്കുക. നിങ്ങൾ അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ, അപ്പൊ ഉത്തമാധികാരികൾ അനുകരിക്കുന്നവരെ ഒഴിവാക്കുന്നത്, അവഗണിക്കുക. അവരെ നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുന്നതാണ് നല്ലത്. അവരെ അവഗണിക്കുക എന്ന് പറയുന്നത്. നിങ്ങൾ അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അവരോട് അസൂയപ്പെടുന്നുവെന്ന് അവർ ചിന്തിക്കും. അപ്പൊ ഗുരുവിനെ അനുകരിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? അവഗണിക്കാനാ പറയുന്നത്. അപ്പൊ നമ്മൾ അവരോട് പ്രചാരണം ചെയ്യുകയാണെങ്കിൽ അവരെന്താ വിചാരിക്കുക? അവരോട് അസൂയപ്പെടാണെന്ന് അവർ ചിന്തിക്കും. പക്ഷെ അവരെ അവഗണിക്കുകയാണെങ്കിലോ തങ്ങൾ അത്ര പുരോഗമിച്ചിട്ടില്ലെന്ന് അവർ മനസ്സിലാക്കിയേക്കാം. അപ്പൊ അവർക്ക് തോന്നാം അവരത്രയും പുരോഗമിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നമ്മള് അവരെ ഒഴിവാക്കിയതെന്ന് അവർക്ക് തോന്നാം, മനസ്സിലാക്കാം. അത് കരുണ നൽകുന്ന ഒരു മാർഗമാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അപ്പൊ നമ്മള് ഇങ്ങനെ ഗുരുക്കന്മാരെയൊക്കെ അനുകരിക്കുന്നവരെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അവഗണിക്കുക. അനുപശ്യതി എന്ന് വെച്ചാല് എന്ന് വെച്ചാൽ പിന്തുടരുക, പശ്യതി ദർശിക്കുക, ശാസ്ത്ര ചക്ഷുഷ ചെവികളിലൂടെ കാണുക, ശ്രവിച്ച് നിരീക്ഷിക്കുക, കാഴ്ച വികസിപ്പിക്കുക. അതുള്ളവരെ പിന്തുടർന്ന് അവർക്ക് ലഭിച്ച ആശയങ്ങളും അറിവുകളും അംഗീകരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ശാസ്ത്ര ചക്ഷുഷ, അതായത് ചെവികളിലൂടെ കാണുക, ശ്രവിച്ച് നിരീക്ഷിക്കുക, കാഴ്ച വികസിപ്പിക്കുക, അതുള്ളവരെ പിന്തുടർന്ന് അവർക്ക് ലഭിച്ച ആശയങ്ങളും അറിവുകളും അംഗീകരിക്കുക. അപ്പൊ നമ്മള് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് പറയണം. ശാസ്ത്ര ചക്ഷുഷ എന്ന് വെച്ചാൽ ചെവികളിലൂടെ നമ്മൾ കാണുക, ശ്രവിച്ചുകൊണ്ട് നിരീക്ഷിക്കുക, കാഴ്ച വികസിപ്പിക്കുക, അതുള്ളവരെ പിന്തുടർന്നുകൊണ്ട്, ഇത്രയും അറിവുള്ളവരെ പിന്തുടർന്ന് അവർക്ക് ലഭിച്ച ആശയങ്ങളും അറിവുകളും അംഗീകരിക്കുക. പിന്നെന്താ പറഞ്ഞത്? വസ്തുക്കളെ നഗ്ന നേത്രങ്ങളാൽ കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല വേണ്ടത്, മറിച്ച്
ഉയർന്ന ദർശനമുള്ള പൂർവിക ആചാര്യന്മാരെ പിന്തുടരുകയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ വസ്തുക്കളെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ ശ്രമിക്കുന്ന രീതിയല്ല, ഉയർന്ന ചിന്താഗതിയുള്ള പൂർവ്വ ആചാര്യന്മാരെ പിന്തുടരുന്ന രീതിയാണ് നമ്മൾ. അവരെ അനുകരിക്കല്ല വേണ്ടത്, അവരെ പിന്തുടരാണ് വേണ്ടത്. അവരുടെ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ് വേണ്ടത്. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാവുകയില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുള ചെയ്യപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. ഇതാണ് ശബ്ദബ്രഹ്മൻ. വെളിപ്പാട് ആചാര്യന്മാരുടെയും ശാസ്ത്രങ്ങളിലെയും വചനം സമാനമാണ്. അപ്പോൾ പറയുന്നത് ആ ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിവ് നേടാതെ ഒരാൾക്കും എന്തുണ്ടാവില്ല, ശരിയായ ദർശനം സാധ്യമാക്കില്ല. ഏറ്റവും ഉന്നതമായിട്ടുള്ള പ്രഭവസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാനാൽ അരുള ചെയ്യപ്പെട്ട ആ വൈദിക ജ്ഞാനം തന്നെയാണ്. അതാണ് എന്ത് പറഞ്ഞത്, ശബ്ദബ്രഹ്മമായിട്ട് പറയുന്നത് വെളിപ്പാടാണ്. അത് ആചാര്യന്മാരുടെയും ശാസ്ത്രങ്ങളുടെയും വചനം സമാനമാണത്. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിലും ആചാര്യന്മാരും ശാസ്ത്രങ്ങളിലെയും വചന സമാനമാണ്. ഇതെല്ലാതും എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്? ആ വൈദിക വിജ്ഞാനം ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ട ആ ശാസ്ത്രങ്ങളും വേദങ്ങളുമാണ് നമുക്ക് ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതായത് ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ആചാര്യന്മാരെല്ലാവരും എങ്ങനെയുള്ളവരാണ്? ശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരിക്കും ആചാര്യന്മാര്. അങ്ങനെയുള്ള പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതില് പറയുന്നത് എന്താണ്? നമ്മളെ കാഴ്ചപ്പാട് നമ്മൾ എങ്ങനെയാണോ കാണുന്നത് എന്ന് പറയുന്നത്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കാൻ സാധിക്കാം. എല്ലാ ജീവരാശികളും ഭഗവാന്റെ അംശമാണെന്നും എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാനും കഴിയുന്നവനാണ് എന്ത്, അങ്ങനെയുള്ള വ്യക്തി ഒന്നിനെയും വെറുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഈ മന്ത്രത്തില് പറയുന്നത്. അല്ലാതെ ഭഗവാനുമായി ബന്ധപ്പെടുത്തി കാണുന്നവന് ഒന്നിനെയും വെറുക്കാൻ സാധിക്കില്ല. അതാണ് 6ാമത്തെ മന്ത്രത്തില് നമ്മൾ പഠിച്ചത്. 6ാമത്തെ മനസ്സിലായത്? എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാം, എല്ലാത്തിലും ഭഗവാന്റെ അംശം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുള്ളവർക്ക് ഒന്നിനെയും വെറുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് 6ാമത്തെ മന്ത്രം. മനസ്സിലായോ? ഇനി 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനത തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതേ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂദ്വിജാനതഃ തത്ര കോ മോഹകാശോക ഏകത്വം അനുപശ്യതഃ. ഇവിടെ എന്താ പറയണത്? ഇപ്പൊ നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞത് എന്താണ്? എല്ലാതും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കുക, എല്ലാറ്റിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ളവരൊന്നിനെ വെറുക്കുന്നില്ല. ഇതില് പറയുന്നത് എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഗുണപരമായിട്ട് ഭഗവാന് തുല്യമായിട്ടുള്ള ആത്മീയ സ്ഫുലിംഗങ്ങളായിട്ട് വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായ എന്നോ ഭയം എന്നോ എന്തനുഭവപ്പെടാനാണ്? അപ്പൊ നമുക്കറിയാം, എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും നമുക്കറിയാലോ, ഗുണത്തില് ഭഗവാന് തുല്യമാണ്, അളവിലാണ് വ്യത്യാസം. നമ്മളത് പഠിക്കുന്നുണ്ട് അല്ലെ? ഒരു സമുദ്രത്തിനെ താരതമ്യപ്പെടുത്തി നമ്മൾ പറഞ്ഞു, എല്ലാ ജീവാത്മാക്കളും ഗുണത്തില് ഭഗവാന് തുല്യമാണ്, അളവിലാണ് വ്യത്യാസം. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഗുണത്തില് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. ആ ശരിയായ ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്തുണ്ടാവില്ല? മായയോ ഭയമോ അനുഭവപ്പെടുന്നില്ല എന്നാണ് ഈ 7ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയോ ഭയമോ എന്തനുഭവപ്പെടാനാണ് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണ് എന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അയാൾക്ക് മായ എന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. മനസ്സിലായത്? ഗുണത്തില് തുല്യം, ഭഗവാനും ജീവാത്മാക്കളും ഗുണത്തില് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയവനാണ്. അയാൾക്ക് മായയോ ഭയമോ എന്ന ഭയം അനുഭവപ്പെടാനില്ല. എന്തനുഭവപ്പെടാനാണെന്നാ പറയുന്നത് ഇവിടെ?
ഹരേ കൃഷ്ണ. മുകളിൽ ചർച്ച ചെയ്ത മധ്യമാധികാരിയും ഉത്തമാധികാരിയും ഒഴികെ മറ്റാർക്കും തന്നെ ഒരു ജീവന്റെ ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാൻ സാധിക്കില്ല. അപ്പൊ മധ്യമാധികാരിക്കും ഉത്തമാധികാരിക്കും മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഒരു ആധ്യാത്മിക അവസ്ഥയെ ദർശിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം കനിഷ്ഠാധികാരിക്ക് സാധിക്കില്ല. എന്റെ പുസ്തകങ്ങൾ വായിച്ച് ഞാൻ എഴുതിയത് ആവർത്തിക്കുക, അപ്പോൾ നിങ്ങളുടെ പ്രചാരം മികച്ചതായിരിക്കും. ശ്രീല പ്രഭുപാദര് സെപ്റ്റംബർ 4 ക്ഷീരോദാഷായിക്കുള്ള കത്ത് അതിൽ പറയുന്നതാണത്. ഏകത്വം അനുപശ്യത. ഏകത്വം എന്ന് വെച്ചെന്താണ്? ഗുണങ്ങളിലുള്ള ഏകത്വം. അനുപശ്യത ആധികാരിക വീക്ഷണം നടത്തുന്നവർ. വേദശാസ്ത്രങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് എല്ലാ ജീവരാശികളിലും ഏകത്വം ദർശിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. ഇപ്പൊ ജീവാത്മാക്കളുടെ വേദശാസ്ത്രങ്ങൾ പ്രകാരം എന്താണ്? എല്ലാ ജീവാത്മാക്കളിലും എന്തുണ്ട്? ഏകത്വം ദർശിക്കണം. ഏകത്വം ദർശിക്കണമെന്ന് പറയാം. അപ്പൊ നമുക്കറിയാം ഗുണങ്ങളില് എല്ലാതും എങ്ങനെയാണ്? ഒരുപോലെയാണ്. ഭഗവാന് തുല്യനാണ്. ഭഗവാന്റെ ഗുണങ്ങളില് ഭഗവാനും ജീവാത്മാക്കളും ഒക്കെ എങ്ങനെയാണ്? ഒരേപോലെയുള്ളതാണ്. അളവിലാണ് വ്യത്യാസം. അപ്പൊ ശാസ്ത്രങ്ങളുടെ അഭിപ്രായത്തില് എല്ലാ ജീവാത്മാക്കളിലും ഏകത്വം ദർശിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു ജീവൻ എല്ലാ വിധത്തിലും ഭഗവാന് സമാനനാകണമെന്ന ഏകത്വം എന്നതുകൊണ്ട് ആകണമെന്നല്ല ഏകത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഏകത്വം എന്ന് പറയുന്നത് ഗുണത്തില് തുല്യാണെന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ ഒരു ജീവൻ എല്ലാ വിധത്തിലും ഭഗവാന് സമാനനാണ് എന്നല്ല എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്? മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. അപ്പൊ ഒരു ഭക്തന്മാര് എല്ലാറ്റിലും എങ്ങനെയാണ്? എല്ലാ വസ്തുക്കളും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായിട്ട് ദർശിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാറ്റിലും ഏകത്വം ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ആത്മീയവും കൃഷ്ണൻ ആത്മീയവും സത്യചിത്താനന്ദ വിഗ്രഹം വിഭുവുമാണ്, നാം അണുവുമാണ്. അപ്പൊ നമുക്കറിയാം ഭഗവാൻ വിഭു ആത്മാവും നമ്മള് അണു ആത്മാവുമാണ്. ഭഗവാൻ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നതാണ്. ഭഗവാൻ വിഭു ആത്മാവാണ്, നമ്മളാണെങ്കിലോ ചെറുത് അണു ആത്മാവാണ് നമ്മള്. ജീവഗോസ്വാമി അചിന്ത്യ ഭേദാഭേദ തത്വം, ഭേദ അഭേദ തത്വം. ഭേദം എന്ന് വെച്ചാല് വ്യത്യാസം, അഭേദം എന്ന് വെച്ചാല് വ്യത്യാസമില്ലാതെ രൂപപ്പെടുത്തി. അപ്പൊ ജീവഗോസ്വാമി അചിന്ത്യ ഭേദാഭേദ തത്വം നമ്മൾ പഠിക്കും. അത് അചിന്ത്യ ഭേദാഭേദ തത്വം രൂപപ്പെടുത്തിയത് ജീവഗോസ്വാമി. ഇത് നമുക്ക് പഠിക്കാനുള്ളതാണിത്. പരമോന്നതമായ പൂർണ്ണത്തിന്റെ അതായത് അറിയപ്പെടുന്ന ഭഗവാന്റെ 80% ഗുണങ്ങളും വ്യക്തിഗത ജീവാത്മാക്കൾക്കുണ്ട്. അപ്പൊ നമ്മള് ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. എന്നാൽ അവ അളവിന്റെ കാര്യത്തിൽ ഭഗവാനോട് തുല്യരല്ല. ആ ജീവാത്മാക്കൾ പരമപുരുഷന്റെ സൂക്ഷ്മാംശങ്ങളാകിയാൽ ഈ ഗുണങ്ങൾ അവയിലും ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ 80% ഗുണങ്ങൾ ആർക്കുണ്ട്? ജീവാത്മാക്കൾക്കുണ്ട്. പക്ഷെ അളവിൽ എന്താണ്? അളവിൽ വ്യത്യാസമാണ്. ജീവാത്മാക്കൾ ഭഗവാന്റെ സൂക്ഷ്മ അംശമായതുകൊണ്ട് ഈ ഗുണങ്ങൾ അവയിലും ചെറിയ അളവിൽ കാണുന്നു. അപ്പൊ ഭഗവാന്റെ അംശമാണ് ജീവാത്മാക്കൾ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഗുണങ്ങള് ചെറിയ അളവിൽ ആരിലുണ്ടാകും? ജീവാത്മാക്കളിലുണ്ടാകും. 80% പറയുന്നത്. ഏകത്വവും വ്യത്യാസവും, ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വ ഭേദമുണ്ട്. ശക്തിയും ശക്തിമാനും രണ്ടും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വ ബോധം ഉണ്ട്. അപഗ്രഥന ദൃഷ്ടിയിലൂടെ ചൂടും പ്രകാശവും അഗ്നിയിൽ നിന്ന് ഭിന്നമാണെങ്കിലും ചൂടും പ്രകാശവും മാറ്റി നിർത്തിയാൽ അഗ്നി എന്ന വാക്കിനു തന്നെ അർത്ഥമില്ലാതാകും. പക്ഷെ സംശ്ലേഷിക്കുമ്പോൾ പ്രകാശവും ചൂടും അഗ്നിയുമെല്ലാം ഒന്ന് തന്നെ. അപ്പൊ ഇതിനെ അപഗ്രഥിക്കുകയാണെങ്കിൽ നമ്മുടെ ദൃഷ്ടിയിലൂടെ നമ്മൾ എന്താ പറഞ്ഞ ചൂടും പ്രകാശവും അഗ്നിയുടെ എന്താ പറയാ അഗ്നിയുടെ അംശം, അഗ്നിയുടെ എന്താ പറയാ ഊർജമാണ് 2 തരത്തിലുള്ളത്. ഒന്ന് ചൂടായിട്ടും ഒന്ന് പ്രകാശമായിട്ടും. ആ അഗ്നിയുടെ ഒരു വ്യത്യാസം നമുക്ക് പറയാൻ സാധിക്കും അല്ലെ. എന്താ പറയാത്? അഗ്നിയുടെ എന്താണിത്? ഊർജം. അത് എന്തായിട്ട് ഒന്ന് നമുക്ക് ചൂടായിട്ടും കിട്ടും, പ്രകാശമായിട്ടും കിട്ടും. അത് രണ്ടും എന്താണ്? അഗ്നിയിൽ നിന്ന് ഭിന്നമാണെങ്കിലും ചൂടും പ്രകാശവും മാറ്റി നിർത്തി കഴിഞ്ഞാൽ അഗ്നി എന്ന വാക്കിന് അർത്ഥമില്ലാതാകും. പക്ഷെ അത് ഒരുമിച്ച് കഴിഞ്ഞാലോ ഈ ചൂടും പ്രകാശവും അഗ്നിയും എല്ലാം ഒന്ന് തന്നെയാണ്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇതൊന്നും യാതൊരു ബന്ധവും ഇല്ലാതാവും. അഗ്നി എന്ന വാക്കിന് തന്നെ അർത്ഥമില്ലാതായിട്ട് മാറും. പക്ഷെ ഇത് സംശ്ലേഷിക്കുകയാണെങ്കിൽ ചൂടും പ്രകാശവും അഗ്നിയും എല്ലാം ഒന്ന് തന്നെയാണ്.
ഏകത്വത്തിനും വ്യത്യാസത്തിനും സാദൃശ്യങ്ങള്. സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളത്തിലെ ഉപ്പിന്റെ അളവിന് മുഴുവൻ സമുദ്രത്തിൽ അടങ്ങിയിട്ടുള്ള ഉപ്പുമായി താരതമ്യം ചെയ്യാനായിട്ട് കഴിയില്ല. എന്നാൽ രാസഘടനാപരമായി ഒരു തുള്ളി ജലത്തിലെ ഉപ്പിന് സമുദ്രത്തിൽ മുഴുവൻ അടങ്ങിയിരിക്കുന്ന ഉപ്പിന്റെ ഗുണങ്ങളുണ്ട്. അപ്പൊ ഒരു തുള്ളി ജലത്തിനും ആ സമുദ്രത്തിന്റെ ജലവും തമ്മിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ആ തുള്ളി ജലത്തിലെ ഉപ്പിനും സമുദ്രത്തിലെ മുഴുവൻ അടങ്ങിയ ഉപ്പിനും എങ്ങനെയാണ്? രണ്ടിന്റെ ഗുണം ഒരേപോലെ തന്നെയാണ്. തീപ്പൊരി ഗുണപരമായി അഗ്നി തന്നെയാകുന്നു, എങ്കിലും വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അഗ്നിയല്ല. അപ്പൊ നമുക്ക് തീയിൽ നിന്ന് വരുന്ന തീപ്പൊരി അതെന്താണ്? തീ തന്നെയാണത്, അഗ്നി തന്നെയാണ്. പക്ഷെ അതിന്റെ വലിപ്പമാണെങ്കിലോ തീപ്പൊരി ചെറുതാണ്, തീ എന്ന് വെച്ചാല് കുറെ ഉണ്ട്. അപ്പൊ രണ്ടും അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ വലിപ്പം വെച്ച് നോക്കുമ്പോ തീപ്പൊരി എന്തല്ല? തീപ്പൊരി അഗ്നിയല്ല. പക്ഷെ അല്ലാണ്ട് എന്താണ്? ആ പൊരി എന്താണ്? അത് അഗ്നിയാണ്, ചെറുത്. അത് അഗ്നിയുടെ ഗുണങ്ങൾ എന്തിലുണ്ട്? ആ തീപ്പൊരിക്കും ഉണ്ടാകും. അപ്പൊ ഗുണത്തില് നമുക്ക് ഒരുപോലെയാണെന്ന് പറയാം. കുടുംബമോ രാഷ്ട്രമോ അതിലെ അംഗങ്ങൾ വ്യത്യസ്ത വ്യക്തികളാണെങ്കിലും അവർക്ക് ഒരേ താല്പര്യമുണ്ട്. ജീവികൾ ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവരുടെ താല്പര്യം പരമോന്നത സത്തയുടെ താല്പര്യങ്ങളും വ്യത്യസ്തമല്ല. കൃഷ്ണന്റെ താല്പര്യം മാത്രമാണ് ഞങ്ങളുടെ താല്പര്യം, അതായത് ഭക്തന്മാരുടെ താല്പര്യം. അപ്പൊ ഒരു കുടുംബം, രാഷ്ട്രം, അതിലെ അംഗങ്ങള് വ്യത്യസ്ത വ്യക്തികളാണെങ്കിലും അവർക്ക് എങ്ങനെയായിരിക്കും? ഒരേ താല്പര്യമുണ്ട്. കുടുംബമോ രാഷ്ട്രമോ അതിലെ അംഗങ്ങൾ വ്യത്യസ്ത വ്യക്തികളാണെങ്കിലും അവർക്ക് ഒരേ താല്പര്യമുണ്ട്. ജീവികൾ ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതുകൊണ്ട് എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. മാത്രമല്ല ഭഗവാനാണ് എല്ലാവരുടെയും പിതാവ്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ മക്കളാണ്. അപ്പൊ അവരുടെ താല്പര്യങ്ങളും പരമോന്നതയുടെ താല്പര്യങ്ങളും എങ്ങനെയല്ല? വ്യത്യസ്തമായിട്ടുള്ളതല്ല. അപ്പൊ എല്ലാവരുടെ താല്പര്യങ്ങൾ എങ്ങനെയായിരിക്കും? ഒന്ന് തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. കാരണം എല്ലാവരും എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ താല്പര്യം മാത്രമാണ് ഞങ്ങളുടെ താല്പര്യം. അപ്പൊ എല്ലാവരുടെ താല്പര്യങ്ങളും ഒന്ന് തന്നെയായിരിക്കും. ആനന്ദമയോഭ്യാസാത് എന്ന വേദാന്ത സൂത്രം 1.2.12 പ്രസ്താവിക്കുന്നു. ആനന്ദമയോഭ്യാസ് എന്ന് പറഞ്ഞാല് ആ ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും എന്താഗ്രഹിക്കാണ്? ആനന്ദത്തിനായി ആഗ്രഹിക്കുന്നതാണ്. ശാശ്വതമായിട്ടുള്ള ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് അതിന്റെ അർത്ഥം. ആനന്ദമയോഭ്യാസം എന്ന് പറഞ്ഞാല് ഒരു വേദാന്ത സൂത്രമാണത്. അതിന്റെ അർത്ഥം പറയുന്നത് എന്താണ്? ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും പ്രകൃതി എന്താഗ്രഹിക്കുന്നു? ശാശ്വതമായ ആനന്ദത്തിനായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ്. ശാശ്വതമായിട്ട് ആനന്ദം ആഗ്രഹിക്കുന്നവരാണ് എന്നാണ് എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആനന്ദമയോഭ്യാസ എന്ന് പറഞ്ഞ ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളും ശാശ്വതമായ ആനന്ദം ആഗ്രഹിക്കുന്നു എന്നാണ് അതുകൊണ്ട് അർത്ഥാക്കുന്നത്. ഭൗതിക ശരീരത്തിൽ കുടുങ്ങിക്കഴിയുന്ന ജീവാസത്ത നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. എന്നാൽ അവ തെറ്റായ തലത്തിലാണ് അന്വേഷണം നടത്തുന്നത്. അപ്പൊ ഈ ഭൗതിക ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവാത്മാവ് എപ്പോഴും എന്താ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും? ആനന്ദം ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അന്വേഷണം നടത്തുന്നത് എങ്ങനെയാണ്? തെറ്റായ തലത്തിലാണ് അന്വേഷണം നടത്തുന്നത്. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിതരീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണ് അതങ്ങനെ സംഭവിക്കുന്നത്. നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഭഗവത്ഗീത 11:22 പറയുന്നതാണിത്. നമ്മൾ എങ്ങനെ ആസ്വദിക്കും? നിർഗുണനായിട്ട്, അതായത് ഭൗതിക ഗുണങ്ങളില്ലാതെ ആ തലത്തിൽ പരമപുരുഷൻ തന്റെ എണ്ണമറ്റ കൂട്ടുകാരുമൊത്ത് ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാൻ നിർഗുണനായിട്ട്, അതായത് ഭൗതികമായിട്ടുള്ള യാതൊരു ഗുണങ്ങളില്ലാതെ ഭഗവാൻ എന്താണ്? ഭഗവാന്റെ കൂട്ടുകാരുമൊത്ത് ഭഗവാൻ ആനന്ദം അനുഭവിക്കുന്നു. ആസ്വാദനത്തിന്റെ യഥാർത്ഥ കേന്ദ്രം പരമപുരുഷനായതിനാൽ ആനന്ദജന്യമായ വസ്തുക്കളെ സംബന്ധിച്ച് ഒരിക്കലും ഏറ്റുമുട്ടലില്ല. അപ്പൊ ഭഗവാനാണ് എന്ത്? ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ് ആസ്വാദനത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അപ്പൊ അതുകൊണ്ട് തന്നെ ആനന്ദജന്യമായിട്ടുള്ള വസ്തുക്കളെ സംബന്ധിച്ചൊരിക്കലും ഏറ്റുമുട്ടുകളില്ല. എന്താ ചെയ്യണത്? ഒരേ അതീന്ദ്രിയ താല്പര്യത്തോടെ ഇതിൽ പങ്കുചേർന്ന് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അപ്പൊ നമ്മൾ എല്ലാവരും എന്താണ് ചെയ്യേണ്ടത്? ഒരേ അതീന്ദ്രിയമായിട്ടുള്ള താല്പര്യത്തോടു കൂടി ഭഗവാനോട് ചേർന്നുകൊണ്ട് ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കാം. അപ്പൊ അതാണ് ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം. അതായത് ഏകാത്മകതയുടെ ഈ പരിപൂർണ രൂപം സാക്ഷാത്കരിക്കുന്നതോടെ മായയുടെ വിലാപത്തിന്റെയും അവസ്ഥ ഇല്ലാതാകുന്നു. അപ്പൊ നമ്മള് ഏകാത്മകതയുടെ ഈ പരിപൂർണ രൂപം, അതായത് ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? മായയുടെയും വിലാപത്തിന്റെയും അവസ്ഥ ഇല്ലാതാകുന്നു. അപ്പൊ ഇതില് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞത് എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണ് എന്ന് മനസ്സിലാക്കുന്നവനാണ് ശരിയായ ജ്ഞാനം നേടിയ വ്യക്തി. ആ വ്യക്തിക്ക് മായയും ഭയവും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ
നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത് ഇവിടെ? എല്ലാ ജീവാത്മാക്കൾ എങ്ങനെയായാലും അതെല്ലാം എങ്ങനെ തന്നെയാണ്? ഭഗവാന്റെ ഗുണത്തിന് ഭഗവാന് തുല്യത തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ മായയും ഭയവും ഒന്നും നമുക്ക് ഉണ്ടാകുന്നില്ല. അപ്പൊ നമ്മുടെ ഏകാത്മകതയുടെ ഈ പരിപൂർണ രൂപം സാക്ഷാത്കരിക്കുന്നതോടുകൂടി മായയും വിലാപത്തിന്റെ അവസ്ഥയും നമുക്ക് ഇല്ലാതാകാണ് ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്ന യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. 5-ാമത്തെ അധ്യായത്തില് 29-ാമത്തെ ശ്ലോകത്തിൽ പറയും. ഭഗവത്ഗീത 7:14 പറയുന്നു, ഭഗവത് പാദാരവിന്ദങ്ങളിൽ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ കർശനമായ പ്രകൃതി നിയമങ്ങളെ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. സകലവിധ വ്യാമോഹവും ഉത്കണ്ഠയും അകറ്റി വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യമുണ്ടാകണമെങ്കിൽ പരമപുരുഷനെ നമ്മുടെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കണം. ഭഗവാന്റെ താല്പര്യത്തെ സേവിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആത്മഭൂത താല്പര്യം ഗ്രഹിക്കാനായിട്ട് കഴിയും. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് 7-ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചവർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഈ പ്രകൃതിയുടെ നിയമങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. സകല വ്യാമോഹവും ഉത്കണ്ഠയും അകറ്റി വിഭിന്നമായ താല്പര്യങ്ങൾക്കിടയിലും ഐക്യം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാകണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ പ്രകൃതി നിയമങ്ങളെ, ഇപ്പൊ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. അവന്റെ താല്പര്യത്തെ സേവിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആത്മഭൂത താല്പര്യം ഗ്രഹിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാന്റെ താല്പര്യം എന്താണോ അത് നമ്മൾ സേവിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആത്മഭൂത താല്പര്യം ഗ്രഹിക്കാനായിട്ട്. ആ ആത്മഭൂത താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മഭൂത എന്ന് വെച്ചാൽ ആത്മസാക്ഷാത്കാരം നേടുന്ന ആ താല്പര്യം ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. ആത്മഭൂതയ്ക്ക് വേറൊരു ബ്രഹ്മഭൂതാവസ്ഥ എന്നും കൂടി പറയും നമ്മൾ. അതായത് ഏറ്റവും മുകളിലേക്ക് എത്താനായിട്ട് സാധിക്കുക, ആത്മസാക്ഷാത്കാര ലെവലിലേക്ക് എത്താൻ സാധിക്കുക. എങ്കിൽ മാത്രമേ നമുക്കത് ഗ്രഹിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിലും നമുക്ക് എന്താ പറഞ്ഞു വരുന്നത്? എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണെന്ന് മനസ്സിലാക്കുന്നവൻ ഒന്നിനെയും ഭയക്കുന്നില്ല. അവർക്ക് മായയും ഭയമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് എന്തിൽ പറഞ്ഞത്? 7-ാമത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ 7-ാമത്തെ മന്ത്രവും നമുക്ക് അത്രയും മനസ്സിലാക്കാനുള്ളത് എല്ലാ ജീവാത്മാക്കളും ഗുണപരമായിട്ട് ഭഗവാന് തുല്യരാണ് എന്ന് വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനം നേടിയ വ്യക്തിയാണ്. മായയും ഭയമൊന്നും അയാൾക്ക് അനുഭവപ്പെടാനായിട്ട് ഇല്ല എന്നുള്ളതാണ് 7-ാമത്തേൽ പറയുന്നത്. മനസ്സിലായത്? പിന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ വെച്ചിട്ടാണ് ഒക്കെ പറഞ്ഞത്. ഈ 8-ാമത്തെ മന്ത്രം കൂടി ഇതിൽ കൂടെ തന്നെ വരുന്നതാണ്. ചെറുതാണ് ഇതൊക്കെ, അതുകൊണ്ടാണ് മന്ത്രം 8 ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. 8-ാമത്തെ മന്ത്രം സപ്പര്യാഗാചുക്രമകായം അവരണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനിഷി പരിപൂ സ്വയം ഭൂ യഥാ തഥ്യതോർത്ഥാൻ വിദധാദച്ചാശോഭീത്യ സമാഭ്യ. സപ്പര്യാഗാചുക്രമകയം അവരണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനിഷി പരിപൂ സ്വയം ഭൂ യഥാ തഥ്യതോർത്ഥാൻ വിദധാദീപ്യ സമാഭ്യ. എന്താ ഇതിൽ പറയണത്? അങ്ങനെയുള്ള വ്യക്തി. ഇപ്പൊ നമ്മൾ ഈ 2 മന്ത്രത്തിലും ആരെ കുറിച്ചാ പറഞ്ഞത്? ഭഗവാനെ കുറിച്ചാ പറഞ്ഞത് അല്ലെ? 1-ാമത്തേല് പറഞ്ഞു ഭഗവാൻ എങ്ങനെയാണ്. 6-ാമത്തേല് നമ്മൾ എന്താ പറഞ്ഞത്? എല്ലാത്തിലും ഭഗവാനുമായി ബന്ധപ്പെടുത്തി എല്ലാറ്റിലും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവൻ ഒന്നിനെയും വെറുക്കുന്നില്ല. അപ്പൊ അവിടെ എന്താണ്? എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുന്നു. എല്ലാത്തിലും ഭഗവാന്റെ അംശം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നവന് ഒന്നിനെയും വെറുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലെ ഭഗവാന്. 2-ാമത്തേൽ പറഞ്ഞത് എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കി ഗുണപരമായിട്ട് ഭഗവാന് തുല്യനാണെന്ന് മനസ്സിലാക്കുന്നവൻ മായയോ ഭയമോ ഒന്നും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു. ഇനി അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ഗ്രഹിക്കേണ്ടതെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, മന്ത്രത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് ഗ്രഹിക്കുന്നത്, അതായത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെയാണ് പറയുന്നത്? ആ വ്യക്തി ശരീരമില്ലാത്തവനാണ്. ആ ഭഗവാൻ എന്ന് പറയുന്നത്, അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത്? ആ വ്യക്തി ശരീരമില്ലാത്തവനും
അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ആ വ്യക്തി ശരീരമില്ലാത്തവനാണ്. ഭഗവാൻ എന്തില്ല? ശരീരം, ആത്മാവും ഭഗവാന്റെ ശരീരമൊക്കെ ഒന്ന് തന്നെയാണ് അല്ലെ? അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ്. ഭഗവാന് എന്തില്ല? ഇപ്പൊ നമ്മളെ കൈ മുറിച്ചു കഴിഞ്ഞാൽ ഞരമ്പുകളൊക്കെ കാണാൻ സാധിക്കും. ഭഗവാൻ എന്തില്ല? അങ്ങനെ സിരകളില്ല. ആ സിരകളില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ് ഭഗവാൻ. നമ്മൾ ഒന്നാമത്തെ മന്ത്രത്തിൽ പഠിച്ചു. സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എന്ത് ചെയ്യുന്നവനാണ്? എല്ലാവരുടെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനാണ്. ആ ഭഗവാനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയാം, ഭഗവാൻ എങ്ങനെയാണ്? സിരകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, പിന്നെ സർവജ്ഞനാണ്, സിരകളില്ലാത്തവനാണ്, ശരീരമില്ലാത്തവനാണ്, സിരകളില്ലാത്തവനാണ്, ദോഷരഹിതനാണ്, പാപരഹിതനാണ്, സർവജ്ഞനാണ്, സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനാണ്. അങ്ങനെയുള്ള ഭഗവാനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇപ്പൊ രണ്ട് മന്ത്രത്തിൽ പറയുന്നതില് മൂന്നാമത്തിൽ പറയുന്ന ആ ഭഗവാൻ എങ്ങനെയാണ് ആ ഭഗവാനെ മനസ്സിലാക്കുന്നത്? ആ ഭഗവാൻ ശരീരമില്ലാത്തവനാണ്, സ്ഥിരകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, പാപരഹിതനാണ്, ദോഷരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നവനാണ്. അങ്ങനെയുള്ള ഭഗവാനെ, സർവശക്തനായിട്ടുള്ള ഭഗവാനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ 8ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഭഗവാന്റെ ഗുണങ്ങള്, ഭഗവാൻ അരൂപനല്ല, നമ്മുടേതുപോലെ ഉള്ള രൂപമില്ല. പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഭഗവാന് ശരീരമില്ലാത്തവനാണെന്ന് പറഞ്ഞില്ല. കാരണം ഭഗവാന്റെ രൂപം എങ്ങനെയല്ല പറയുന്നത്? നമ്മളെ പോലുള്ള ഭഗവാനുള്ള രൂപമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്തുണ്ട്? അതീന്ദ്രിയമായിട്ടുള്ള രൂപമുണ്ട്, നമ്മുടേത് പോലുള്ളതല്ല. അദ്ദേഹം ശരീരസ്ഥനല്ല, സിരകളില്ല. അതിനർത്ഥം അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ലെന്നാണ്. അപ്പൊ ഭഗവാന്റെ ശരീരവും ആത്മാവും രണ്ടും എന്തല്ല? വ്യത്യാസമായിട്ടുള്ളതല്ല. അതുപോലെ തന്നെ നമ്മളെ പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിനനുസൃതമായിട്ടുള്ള ശരീരം സ്വീകരിക്കുന്നില്ല. നമ്മളെ പോലുള്ള ശരീരം, ഭൗതിക ലോകത്തിന്റെ ഉള്ള ശരീരമല്ല ഭഗവാന്റേത്. സിരകളൊന്നും ഇല്ലാത്തതാണ്. ഭഗവാൻ പരിപൂർണനാണ്. അവിടുത്തെ ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസമില്ല, എല്ലാം ഒന്ന് തന്നെ. ഭഗവാന്റെ ശരീരവും ആത്മാവും മനസ്സൊന്നും തമ്മില് യാതൊരു വ്യത്യാസമില്ല, എല്ലാതും ഒന്ന് തന്നെയാണ്. ഭഗവാൻ സർവജ്ഞനാണ്, അതായത് എല്ലാം അറിയുന്നവനാണ്. ആര്? ഭഗവാൻ. സർവശക്തനാണ് ഭഗവാൻ. ദ്രവ്യത്തെ ആത്മാവായും ആത്മാവിനെ ദ്രവ്യമായിട്ട് ധ്രുവാന്തരപ്പെടുത്താൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ സർവശക്തനാണ്. ഭഗവാന്റെ രൂപം, ക്ഷേത്രത്തിലെ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാന്റെ പൂജാ വിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വികസിത രൂപമാണിത്. അപ്പൊ ഭഗവാന്റെ രൂപം എങ്ങനെയാണ് പറഞ്ഞത്? പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാന്റെ പൂജാ വിഗ്രഹം അവതാരം ചെയ്യുന്നു. സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വികസിത രൂപമാണ്. അപ്പോ ഭഗവാൻ നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ അർച്ചാവിഗ്രഹം എന്ന് വെച്ചാല്, പൂജാ വിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ ആ രൂപത്തെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ആചാര്യന്മാരുടെ അപേക്ഷ പ്രകാരം ഭഗവാൻ എന്താണ്? ആ പൂജാ വിഗ്രഹത്തില്, ആ വിഗ്രഹത്തില് സർവശക്തി വൈഭവത്താൽ ഭഗവാൻ അതില് വരാണ് ചെയ്യുന്നത്. അതിൽ കുടികൊള്ളുന്നു. യഥാർത്ഥ രൂപത്തിൽ തന്നെ വർത്തിക്കുകയും യഥാർത്ഥ രീതിയിൽ വർത്തിക്കുകയും ചെയ്യുന്ന വികസിത രൂപമായിട്ടാണ് എന്ത് പറയുന്നത്? പൂജാ വിഗ്രഹങ്ങളെ പറയുന്നത്. ഈ രൂപത്തെ തങ്ങളുടെ അവിശുദ്ധമായ ദൃഷ്ടിയിൽ ഭൗതിക വസ്തുവായി കാണുന്നവൻ കനിഷ്ഠാധികാരികളാണ്. അപ്പൊ ഈ രൂപത്തെ ഒരിക്കലും നമ്മൾ എന്തായിട്ട് കാണാൻ പാടില്ല? ഭൗതിക വസ്തുവായിട്ട് കാണാനായിട്ട് പാടില്ല. അങ്ങനെയുള്ളവര് കനിഷ്ഠാധികാരികളാണ്. അർച്ചാ വിഗ്രഹ രൂപത്തെ ഭഗവാൻ തന്നെയായി വിലമതിക്കുവാൻ നാം വളരെ ശ്രദ്ധാലുവായിരിക്കണം. അർച്ചാ രൂപത്തെ നമ്മൾ ആരായിട്ട് തന്നെ കാണണം? ഭഗവാനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കണം.
ബ്രഹ്മസംഹിത 5:1 ഭഗവാൻ പറയുന്നുണ്ട് സച്ചിദാനന്ദ വിഗ്രഹനാണെന്ന്. അവിടുത്തെ ശാശ്വത രൂപം, അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കറിയാം സച്ചിദാനന്ദൻ, സത്ത് ചിത്ത് ആനന്ദം. സത്ത് എന്ന് പറഞ്ഞാല് ശാശ്വതമായിട്ടുള്ള, ചിത്ത് പൂർണ്ണമായ ജ്ഞാനം, ആനന്ദം പൂർണ്ണമായ ആനന്ദം. ഇതിനെ പൂർണ്ണമായിട്ടും പ്രതിനിധീകരിക്കുന്നു എന്നുള്ളത് ഭഗവാൻ ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. 5-ാമതില് 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ബ്രഹ്മസംഹിത 5:32 പറയുന്നുണ്ട് തന്റെ ഏത് ശരീരഭാഗവും കൊണ്ടും ഏത് കാര്യവും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് കണ്ണുകൊണ്ട് കാണാൻ മാത്രമല്ല ഭക്ഷിക്കാനും സാധിക്കും, ഒക്കെ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ ഏത് ശരീരഭാഗം കൊണ്ടും എന്ത് സാധിക്കും? ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാനായിട്ട് ഭഗവാന് കഴിയും. അവിടുന്ന് എപ്പോഴും പരിശുദ്ധനാണെന്ന് സ്ഥിരീകരിക്കുന്നതിനായി ഈശോപനിഷത്തിൽ ശുദ്ധം അപാപവിദ്ധം എന്ന പദങ്ങള് ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ശുദ്ധം അപാപവിദ്ധം എന്ന് പറഞ്ഞാല് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? പരിശുദ്ധനാണ് എന്ന് സ്ഥിരീകരിക്കാനായിട്ടാണ് അത് പറയുന്നത്. അവിടത്തെ പലപ്പോഴും സൂര്യനോട് ഉപമിക്കാറുണ്ട്. സൂര്യൻ ഭൂമിയിലെ അസ്പർശ്യമായിട്ടുള്ള പല സ്ഥലത്തു നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു, എന്നിട്ടും പരിശുദ്ധി നിലനിർത്തുകയും ചെയ്യുന്നു. വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ തന്റെ അണുനാശക ശക്തിയാൽ സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. അപ്പൊ ഭഗവാനെ സൂര്യനോട് ഉപമിക്കുന്നു. കാരണം സൂര്യൻ എന്താ ചെയ്യുന്നത്? അസ്പർശ്യമായിട്ടുള്ള, അതായത് വൃത്തിയില്ലാത്ത മാലിന്യപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നും ഈർപ്പം വലിച്ചെടുത്ത് അവിടെ പരിശുദ്ധി നിലനിർത്തുന്നു. അങ്ങനെ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. പക്ഷെ സൂര്യൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? കളങ്കം സംഭവിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനെ, അതുകൊണ്ടാണ് ഭഗവാൻ എന്തിനോട് ഉപമിക്കുന്നത്? സൂര്യനോട് ഉപമിക്കുന്നത്. സൂര്യൻ ഇത്തരത്തിലുള്ള പ്രവർത്തികള്, മാലിന്യമായിട്ടുള്ള സ്ഥലങ്ങള് ശുദ്ധീകരിക്കുന്നു. പക്ഷെ ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അപ്പോഴും സൂര്യന്റെ പരിശുദ്ധി നഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് മാലിന്യം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്? സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കാണ് ചെയ്യുന്നത്. സൂര്യൻ ഒരിക്കലും എന്ത് സംഭവിക്കുന്നുമില്ല? ആ പരിശുദ്ധി നഷ്ടപ്പെടുന്നില്ല, നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൂര്യനോട് ഉപമിക്കുന്നത്. ആര്? ഭഗവാന് സൂര്യനോട് ഉപമിക്കുന്നത്. അപാപവിദ്ധം, പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ അവിടുന്ന് ഏർപ്പെടുന്നതായി തോന്നാമെങ്കിലും അവയൊക്കെ നല്ലവയാണെന്ന് കാണാം. കാരണം പാപത്തിന് അവിടത്തെ സ്പർശിക്കാൻ കഴിയുക എന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഭഗവാൻ അപാപവിദ്ധം കൂടിയാണ്, അതായത് പാപത്തിന് അവിടത്തെ തൊടാനായിട്ട് സാധിക്കില്ല. അപവിത്രമായ വസ്തുത പോലും അവിടത്തെ സ്പർശന മാത്രയിൽ തന്നെ പവിത്രമായി തീരുന്നു. പവിത്രമായിട്ടുള്ളത് പോലും പവിത്രീകരിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപവിത്രമായ വസ്തുക്കളെ പോലും സ്പർശന മാത്രയിൽ തന്നെ പവിത്രമാക്കാനായിട്ട് ഭഗവാന് സാധിക്കും. അതുകൊണ്ടാണ് അതിനെ അപാപവിദ്ധം എന്നിവിടെ പറയുന്നത്. പാപമായി കരുതുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഭഗവാൻ ഏർപ്പെടുന്നതായിട്ട് തോന്നാമെങ്കിലും അവയൊക്കെ നല്ലവയാണെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് എന്ത് സാധിക്കില്ല? പാപത്തിന് അവിടത്തെ സ്പർശിക്കാനായിട്ട് കഴിയുകയാണെന്ന പ്രശ്നം അവിടെ ഉദിക്കുന്നില്ല. അതാണ് പറയുന്നത് അപാപവിദ്ധം. ഭഗവാൻ അപാപവിദ്ധം കൂടിയാണ്. പാപത്തിന് ഭഗവാനെ തൊടാനായിട്ട് സാധിക്കില്ല. മനീഷി പരിഭു എന്ന് പറയുന്നത് കൃഷ്ണൻ സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനി. പക്ഷെ ആർക്കും ഭഗവാൻ അറിയില്ല. ഇവിടെ ഈശ്വരൻ മനോഹദൻ എന്ന അർത്ഥത്തിൽ പരിഭു എന്ന് വർണ്ണിക്കുന്നു. അത്യുന്നതൻ എന്നാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ പരിഭു എന്ന് പറയുന്നത് അത്യുന്നതൻ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഭഗവാൻ എന്ത് പറയുന്നത്? പരിഭു എന്ന് പറയുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? അത്യുന്നതനാണ്. മറ്റു ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. എന്നാൽ അഭിലഷിക്കുന്ന വസ്തുക്കളെ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. വൈഭവത്തിൽ ജീവസത്തയ്ക്ക് ഭഗവാനുമായി സമത്വവും സർവശക്തിയും ഉണ്ടായിരുന്നുവെങ്കിൽ മുക്തി എന്ന് വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി പോലും പ്രഭുവിനോട് യാചിക്കുന്ന പ്രശ്നം ഉദിക്കുമായിരുന്നില്ല. അപ്പൊ വൈഭവത്തിൽ ജീവാത്മാവ് ഭഗവാനുമായിട്ട് സമത്വം അല്ലെങ്കിൽ സർവശക്തിയും ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ജീവാത്മാക്കൾ എന്ത് ചെയ്യുണ്ടാവില്ല? ഭഗവാനോട് യാചിക്കുന്നുണ്ടാവില്ല. മുക്തിക്ക് വേണ്ടിയൊന്നും ഭഗവാനോട് യാചിക്കുന്ന പ്രശ്നം ഉണ്ടാകുന്നില്ല. അപ്പൊ എങ്ങനെയാണെങ്കിൽ ഭഗവാനും ജീവാത്മാക്കളും ആയിട്ട് സമത്വം സർവശക്തിത്വം ഉണ്ടായിരുന്നെങ്കിൽ യഥാ തഥ്യത എന്ന് വെച്ചാൽ അജ്ഞാതികാലം മുതൽക്ക് തന്നെ
അദ്ദേഹം ജീവസത്തയ്ക്ക് വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരുന്നു. ഈ വാക്കിന്റെ അർത്ഥം യഥാതഥമായ എന്നാണ്. അതായത് ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ പ്രതിഫലം നൽകുന്നു. അപ്പൊ ഓരോ ജീവാത്മാക്കളുടെയും ആഗ്രഹത്തിനനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? പ്രതിഫലം നൽകുന്നത്. ജീവൻ ചിലത് അഭിലഷിക്കുന്നു, പ്രഭു ആകട്ടെ ഒരാളുടെ അർഹതയ്ക്കനുസരിച്ച് വസ്തുക്കൾ നൽകുകയും ചെയ്യുന്നു. അപ്പൊ ഓരോരുത്തർക്കും അവരവരുടെ അർഹതകൾ അനുസരിച്ചാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? അവർക്ക് വസ്തുക്കള് നൽകുന്നത്. നമ്മള് ആഗ്രഹിക്കുന്നതല്ല, നമ്മുടെ അർഹത അതനുസരിച്ചാണ് നമുക്ക് എല്ലാം ഭഗവാൻ നൽകുന്നത്. ഹൈക്കോടതി ജഡ്ജി, അതായത് നമ്മൾ എന്തെങ്കിലും യോഗ്യതയുള്ളവരായിരിക്കാം, പക്ഷെ നമുക്ക് കരുണ ലഭിച്ചില്ലെങ്കിൽ നമ്മൾ വിജയിച്ചേക്കില്ല. അതായത് കോടതി ജഡ്ജിയാകാൻ യോഗ്യതയുള്ള നിരവധി അഭിഭാഷകരുണ്ട്, എന്നാൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. ഒരാൾ ഹൈക്കോടതി ജഡ്ജിയാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾക്ക് ആ പദവിയിൽ ഇരിക്കാൻ ആവശ്യമായ യോഗ്യതകൾ അപര്യാപ്തമാണ്. അത് ഏതെങ്കിലും ഉന്നതാധികാരി നൽകണം. അപ്പൊ ഒരു സ്ഥാനത്തേക്ക് ഇരിക്കണമെങ്കിൽ തന്നെ എന്ത് വേണം? അതിനാവശ്യമായിട്ടുള്ള യോഗ്യതകൾ അത് അത്യാവശ്യമാണ്. അത് ഉന്നതാധികാരിയിൽ നിന്നും നമുക്ക് കിട്ടണം. അതുപോലെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതകളുടെ തോതനുസരിച്ച് സന്തുഷ്ടി പ്രദാനം ചെയ്യുന്നത്. പുരസ്കാരം ലഭിക്കാൻ യോഗ്യത മാത്രം പോരാ, കാരുണ്യം കൂടി വേണം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം നമുക്ക് അവിടെ ആവശ്യമാണ്. നമ്മുടെ സ്വരൂപാവസ്ഥയെ കുറിച്ച് അറിയാത്തിടത്തോളം കാലം ഭഗവാനോട് എന്താണ് ചോദിക്കേണ്ടതെന്നും ഏത് പദവിയാണ് തേടേണ്ടതെന്നും നിങ്ങൾക്കറിയില്ല. അപ്പൊ നമുക്ക് ഭഗവാനും നമ്മളും തമ്മിലുള്ള സ്വരൂപാവസ്ഥ, നമ്മുടെ സ്ഥായിയായ ഒരു അവസ്ഥയെ കുറിച്ച് നമുക്ക് അറിയാത്തിടത്തോളം കാലം നമുക്ക് ഭഗവാനോട് എന്താണ് ചോദിക്കേണ്ടത്, ഏത് പദവിയാണ് തേടേണ്ടതെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വത്സകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഗുരുദേവിക്ക് ജയ്, നിത്തായി ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് നമ്മൾ എന്താ പറഞ്ഞത്? ഈ 8ാമത്തെ മന്ത്രത്തില് ഭഗവാൻ എന്ന് പറഞ്ഞത് സ്ഥിരകളില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, ശരീരമില്ലാത്തവനാണ്, പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയുമാണ്, അനാദികാലം മുതൽക്ക് തന്നെ മറ്റുള്ളവരുടെ എല്ലാ ഇഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായിട്ടുള്ള ആ സർവശക്തനെ വസ്തുതാപരമായിട്ട് ഗ്രഹിച്ചിരിക്കുന്നു എന്നാണ് 8ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ.